STK ഫാം ടിപ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ആദ്യമായി ആടുകളെ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. ആടുകളെ വാങ്ങിക്കുമ്പോൾ ആദ്യം തന്നെ ഒരു കൂട് തയ്യാറാക്കണം. അതിനുശേഷം മാത്രമേ ആടുകളെ വാങ്ങാൻ പാടുള്ളൂ. ചിലർ കൂട് തയ്യാറാക്കുമ്പോഴേക്കും ആടുകളെ കൊണ്ടുവന്ന് വല്ല പഴയ ബാത്റൂമോ കൊഴിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ കൊണ്ട് കെട്ടിയിടും കുറച്ച് കാലം. അതൊന്നും ചെയ്യാൻ പാടില്ല. തണവൊന്നും തട്ടാൻ പാടില്ലാത്തൊരു മൃഗമാണ് ആട്. പിന്നെ വൃത്തി കൂടിയ മൃഗമാണ് ആട്. അപ്പോൾ അവരെ തൊങ്ങൊക്കെ കൊഴിയും, അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ അവർക്ക് പെട്ടെന്ന് വരും. അതുകൊണ്ട് എപ്പോഴും ആദ്യം കൂട് തയ്യാറായതിന് ശേഷം മാത്രമേ ആടുകളെ വാങ്ങാൻ പാടുള്ളൂ. കൂടുകൾ പല വിധത്തിലുണ്ട്. ഇരുമ്പ് കൂടുണ്ട്, മരത്തിൻ്റെ കൂടൊക്കെ ഉണ്ട്. പക്ഷെ കൂടുതൽ നല്ലത് മരക്കൂട് തന്നെയാണ്. ജലാംശമൊക്കെ കൂടുതൽ മരമാകുമ്പോൾ വലിച്ചെടുക്കും. അപ്പോൾ കൂടുതൽ വൃത്തിയൊക്കെ എപ്പോഴും മരക്കൂട് തന്നെയാണ്. പിന്നെ ചൂട് കൂടുതൽ കിട്ടാനും ഒക്കെ നല്ലത് മരക്കൂട് തന്നെയാണ്. അത് പിന്നെ ഓരോരുത്തരുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് നിർമ്മിക്കാം. പിന്നെ കൂട് എപ്പോഴും വളരെ ഹൈറ്റിൽ വെക്കണം. ആടുകൾക്ക് എപ്പോഴും ഹൈറ്റിൽ താമസിക്കാനാണ് താല്പര്യം കൂടുതൽ. അപ്പോൾ എപ്പോഴും കൂട് ഹൈറ്റ് ഉണ്ടായിരിക്കണം. കുറഞ്ഞത് 4 അടി ഹൈറ്റിലെങ്കിലും വെക്കണം. അവർക്ക് താമസിക്കാനും പിന്നെ അവരെ കാഷ്ടൊക്കെ അടിയിൽ പോയാൽ അവർക്ക് ദോഷം ചെയ്യില്ല. അല്ലെങ്കിൽ അവർക്കത് ദോഷം ചെയ്യുമ്പോൾ ചിലർ അടിയിൽ വളരെ താഴ്ത്തിയിട്ട് കൂട് വയ്ക്കുന്നത് കാണാം. അത് പാടില്ല ഒരിക്കലും. എപ്പോഴും ഹൈറ്റിൽ വയ്ക്കണം. ആദ്യമായി ആടുകളെ വളർത്താൻ ഉദ്ദേശിക്കുന്നവർ എപ്പോഴും നാടൻ ഇനത്തിൽപ്പെട്ട മലബാറി ആടുകളെ വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. എന്ന് വെച്ചാൽ അവർക്ക് അസുഖങ്ങൾ വളരെ കുറവായിരിക്കും. വലിയ ഇനം ബ്രീഡുകളെ വാങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് അസുഖങ്ങളൊക്കെ പെട്ടെന്ന് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾക്ക് ആദ്യമായിട്ട് ആടുകളെ വാങ്ങി വളർത്തുമ്പോൾ അസുഖങ്ങൾ പെട്ടെന്ന് ആടിനെ വളർത്തുമ്പോൾ ഒരു മടുപ്പ് തോന്നും, ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നും എന്നും അസുഖം എന്ന് വയ്ക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ മലബാറി ഇനത്തിൽപ്പെട്ട ആടുകളെ വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അവർക്ക് പൊതുവേ അസുഖങ്ങളൊക്കെ കുറവായിരിക്കും. പിന്നെ അവർ പ്രസവിക്കുമ്പോഴും വർധനവ് കുട്ടികൾ അധികമായിരിക്കും. അപ്പം ഇനം പെട്ടെന്ന് വർദ്ധിക്കാനും മലബാറി വംശമാണ് കൂടുതൽ നല്ലത്. ആട് വളർത്തൽ തുടങ്ങുമ്പോൾ എപ്പോഴും 1-2 ആടിൽ നിന്നും തുടക്കമിടണം. അത് നമ്മൾക്ക് ആടുകളെക്കുറിച്ച് പഠിക്കാനും അത് കൂടുതൽ നല്ലതാണ്. നമുക്ക് ആടുകളുടെ അസുഖങ്ങളെക്കുറിച്ചും അവരുടെ പരിപാലനത്തെക്കുറിച്ചും അവരുടെ ഭക്ഷണ രീതിയെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പം കുറച്ച് ആടുകളിൽ നിന്ന് തുടക്കുമ്പോഴാണ് നമ്മൾക്കത് പഠിക്കാൻ പറ്റുക. പിന്നെ അവിടെ നിന്നും വർധനവ് വരും. ഇവർ പ്രസവിക്കുമ്പോഴൊക്കെ ഒരു മലബാറിയൻ ആടാണെങ്കിൽ 2 ആടുകളെ വാങ്ങി നിർത്തിയാൽ ഒരു 2 വർഷം കഴിയുമ്പോഴേക്കും അവർ എങ്ങനെയായാലും ഒരു 16-18 കുട്ടികളാവും. അപ്പോൾ പെട്ടെന്ന് 2 കൊല്ലത്തിനുള്ളിൽ നമ്മൾക്ക് 20 ആടി കൂടുതലാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ കുറച്ചിൽ നിന്നും ആയാൽ 2 കൊല്ലം കഴിയുമ്പോഴേക്കും നമ്മൾക്കത് വർധനവ് വരും. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വാങ്ങി പഠിക്കുക. നമ്മൾക്ക് എപ്പോഴും ആടുകളിൽ നിന്നും ഒരു വലിയൊരു വരുമാനം 2 വർഷം കഴിഞ്ഞിട്ടൊക്കെ ലഭിച്ചു തുടങ്ങുള്ളൂ. പ്രതീക്ഷിച്ച വരുമാനം തുടക്കത്തിലൊന്നും വാങ്ങി പിന്നത്തെ മാസം തൊട്ടൊന്നും വരുമാനങ്ങൾ കിട്ടില്ല. അപ്പോൾ നമുക്ക് ലോണുകളൊക്കെ അടഞ്ഞു പോകാനും ഒക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ആകെ അവർക്ക് ഭക്ഷണവും കൊടുക്കണം, ലോണും അടയ്ക്കണം എന്നാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ലോൺ എടുത്തിട്ട് ആട് കൃഷി തുടങ്ങുക പറയുന്നത് വലിയൊരു വിജയത്തിലേക്ക് വരുന്ന എനിക്ക് തോന്നണില്ല. നമ്മുടെ കയ്യിൽ ആടിനെ വാങ്ങാനുള്ള പൈസയുള്ളോ എങ്കിൽ അതുകൊണ്ട് വാങ്ങിയിട്ട് വലുതാക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്.
അത് ആടുകളെ ഒരിക്കലും രാവിലെ തന്നെ 8 മണിയാകുമ്പോഴേക്കും മുറ്റത്തായാലും പറമ്പിലായാലും കൊണ്ട് കെട്ടാൻ പാടില്ല. ചിലർ കാണാൻ പറമ്പിലൊക്കെ കൊണ്ടുവന്ന് 8 മണിയാകുമ്പോഴേക്കും ആടിനെ നീട്ടി കെട്ടിയിടുന്നത്. അതൊന്നും പാടില്ല. അവരെപ്പോഴും 10 മണി കഴിയാതെ പുറത്തിറക്കാൻ പാടില്ല. 10 മണിക്ക് പുറത്തിറക്കി കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ തൊട്ടിത്തീറ്റ കൊടുക്കുക, കുറച്ച് ലഘുവായിട്ട് പുല്ലോ എന്തെങ്കിലും നമ്മൾ ശേഖരിച്ച് കൊടുക്കുക. എന്നിട്ട് അവരെ കൂടൊക്കെ വൃത്തിയാക്കിയിട്ട് വീണ്ടും കൂട്ടിൽ തന്നെ കയറ്റി കെട്ടുക. എന്നിട്ട് അവർ ഒരു 3 മണി 3:30 4 മണി വരെ ആ കൂട്ടിൽ കിടക്കണം. അങ്ങനെ നമ്മൾ ശീലിപ്പിക്കണം. കുറേ കാര്യങ്ങളൊക്കെ ആടുകളെ നമ്മൾ ശീലിപ്പിക്കുന്ന വിധമാണ് അവർ വളരുക. അപ്പോൾ അതുപോലെ ചെയ്താൽ നമ്മൾക്കും ബുദ്ധിമുട്ട് കുറവാണ്, അവർക്കും അത് ആരോഗ്യത്തിന് നല്ലതാണ്. അവരതൊക്കെ തിന്ന് അയിട്ട് അവിടെ കിടക്കും. 3 മണി 4 മണിയോട് കൂടിയിട്ട് വീണ്ടും അവരെ പുറത്തിറക്കാൻ പാടുള്ളൂ. 3 മണി തൊട്ട് 4 മണിക്ക് തുടങ്ങും അവരുടെ തീറ്റ. അവരപ്പോഴാണ് നന്നായിട്ട് രാത്രി കാലങ്ങളിലേക്കുള്ള ഭക്ഷണം ഒരുപാട് കഴിക്കും. അപ്പോൾ അവർക്ക് നന്നായിട്ട് പുല്ലും വേണം, തൊട്ടിത്തീറ്റയും വേണം. അപ്പോൾ നമ്മൾ പറമ്പിൽ കൊണ്ടുപോയി തീറ്റേണ്ടവരാണെങ്കിൽ അങ്ങനെ കൊണ്ടുപോയി തീറ്റ, അല്ലെങ്കിൽ അരിഞ്ഞോ ഒക്കെ കൊടുക്കേണ്ടവരാണെങ്കിൽ അരിഞ്ഞു കൊടുക്കുക. നന്നായിട്ട് വയറ് നിറച്ച് ഒരു 6 മണി വരെ അവർ തിന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിന് ശേഷം നമ്മൾ തൊട്ടിത്തീറ്റയും കൊടുത്ത് അവരെ കൂട്ടിൽ കയറ്റുക. അങ്ങനെ പഠിപ്പിച്ചാൽ ആ ആട്ടങ്ങൾക്ക് ദഹനത്തിന് കേടുവരില്ല, അവർക്ക് ശരീരത്തിന് ക്ഷീണം വരില്ല, അവർക്ക് നല്ലൊരു ആരോഗ്യത്തിലുള്ള ആടുകളായി തീരും. അപ്പോൾ എല്ലാ ആടുകളെയും നമ്മൾ പഠിപ്പിക്കുന്ന ശീലമായിരിക്കും അവരെ ശീലം. പിന്നെ ആടുകളെ വളർത്താൻ ഉദ്ദേശിക്കുന്നവർ നമ്മൾക്ക് സൗകര്യമുണ്ടെങ്കിൽ, പറമ്പിലൊക്കെ സൗകര്യം ഉള്ളവരാണെങ്കിൽ എപ്പോഴും പുല്ല്, കുറച്ച് ആടുകൾക്ക് വേണ്ട പുല്ലുകൾ നട്ടുപിടിപ്പിക്കാൻ നോക്കണം. ചിലവർക്ക് മഴക്കാലം അമിതമായി മഴ പെയ്യുമ്പോഴും ഒക്കെ നമുക്ക് തീറ്റ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾക്ക് അവർക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ പിന്നെ ഈ ചെറുവാഴകൾ, ചെറിയ സൈസ് നേന്ത്രവാഴ അല്ലാണ്ടുള്ള സാധാ ചെറുവാഴകളൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് പിടിപ്പിച്ചാൽ അവരുടെ ഇല ആടിന് വെട്ടിയിട്ട് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് അത്യാവശ്യം കൊലയും കിട്ടും. അപ്പോൾ അങ്ങനെ സൗകര്യമുള്ളവരൊക്കെ അങ്ങനെ ചെയ്താലും ആടുകളുടെ തീറ്റയുടെ കാര്യത്തിന് നമ്മൾക്കധികം ബുദ്ധിമുട്ടേണ്ടി വരില്ല. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് ആടുകളെ വളർത്തി കഴിഞ്ഞാൽ ആട് വളർത്തൽ വലിയൊരു ലാഭകരമായിരിക്കും. നമ്മൾക്ക് വലിയൊരു ഭാരമായിട്ട് തോന്നില്ല. അതൊരു നല്ല ഒരു വരുമാന മാർഗമാവും. പിന്നെ എൻ്റെ ഈ വീഡിയോ താല്പര്യമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.